നമസ്കാരം. ഇന്ന് 2021 ഓഗസ്റ്റ് 29 ഞായറാഴ്ച. 4 PM ന്യൂസ് ബഹ്റിൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ശമ്പളം നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന വേതന സംരക്ഷണ സംവിധാനത്തിന്റെ രണ്ടാം ഘട്ടം സെപ്റ്റംബർ 1 മുതൽ നടപ്പിൽ വരുമെന്ന് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജമാൽ അബ്ദുൽ അസീസ് അലാലാവി അറിയിച്ചു. പദ്ധതിയുടെ ആദ്യഘട്ടം ഈ വർഷം മെയ് 1 നിലവിൽ വന്നത്. രണ്ടാം ഘട്ടത്തിൽ 50 മുതൽ 499 വരെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളാണ് പദ്ധതിയുടെ പരിധിയിൽ വരുന്നത്. 1328 തൊഴിലുടമകളും 163,000 ജീവനക്കാരുമാണ് ഈ ഘട്ടത്തിൽ പദ്ധതിയുടെ ഭാഗമാകുന്നത്. ഒന്നാം ഘട്ടത്തിൽ 85 തൊഴിലുടമകളും 93,000 ജീവനക്കാരുമാണ് പദ്ധതിയുടെ ഭാഗമായത്. അടുത്ത വർഷം ജനുവരി 1 നടപ്പിൽ വരുന്ന അവസാന ഘട്ടത്തിൽ 1 മുതൽ 49 വരെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളും വേതന സംരക്ഷണ സംവിധാനത്തിൽ ചേരും. പുതിയ സംവിധാനമനുസരിച്ച് അക്കൗണ്ട് തുറക്കാൻ കഴിയുന്ന ബാങ്കുകളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെയും പട്ടിക LMRI വെബ്സൈറ്റിൽ ലഭ്യമാണ്. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ തൊഴിലുടമകൾ കൃത്യമായി ശമ്പളം നൽകുന്നുവെന്ന് ഉറപ്പാക്കാൻ അധികൃതർക്ക് കഴിയും. കോവിഡ് അപ്ഡേറ്റ്സ് ബ്രോട്ട് ടു യു ബൈ അൽ ഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് ബഹ്റൈൻ. ബഹ്റൈനിൽ ഇന്നലെ 27 വിദേശികൾ ഉൾപ്പെടെ 98 പേരിൽ കോവിഡ് ബാധ സ്ഥിരീകരിച്ചു. ഇതിൽ 57 സമ്പർക്കത്തിലൂടെയും 14 യാത്രാസംബന്ധമായുമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഗുരുതരാവസ്ഥയിലുള്ള 2 പേർ ഉൾപ്പെടെ ആകെ രോഗികളുടെ എണ്ണം 954. ഇന്നലെ 16,475 പേരിലാണ് പരിശോധനകൾ നടത്തിയത്. 0.74% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. നിലവിൽ 1388 പേരാണ് ബഹ്റൈനിൽ കോവിഡ് കാരണം മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ 138 പേർ കൂടി രോഗമുക്തി നേടിയതോടെ ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം 269,904 വർദ്ധിച്ചു. ഇതുവരെയായി 1,11,42,176 പേർ ഒരു ഡോസ് വാക്സിൻ സ്വീകരിച്ചു കഴിഞ്ഞു. ഇതിൽ 1,85,079 പേർ 2 ഡോസ് വാക്സിൻ സ്വീകരിച്ചവരാണ്. 249,761 പേർ ബൂസ്റ്റർ ഡോസും സ്വീകരിച്ചിട്ടുണ്ട്. ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ. ലുലു മണി സ്നേഹപൂർവ്വം. ഈ വരുന്ന ഓഗസ്റ്റ് 31 സെപ്റ്റംബർ 1 തീയതികളിൽ ബഹ്റിലെത്തുന്ന ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ആസാദി കാ അമൃത് ഉത്സവ് എന്ന പരിപാടിയിൽ പങ്കെടുത്ത് ബഹ്റിലെ ക്ഷണിക്കപ്പെട്ട പ്രവാസി ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്യുമെന്ന് ബഹ്റിൻ ഇന്ത്യൻ എംബസി വൃത്തങ്ങൾ അറിയിച്ചു. സെപ്റ്റംബർ 1 വൈകുന്നേരം 7 ഗൾഫ് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ഈ വർഷത്തെ പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാവ് KG ബാബുരാജന് വി മുരളീധരൻ പുരസ്കാരം നേരിട്ട് സമ്മാനിക്കും. ഇന്ത്യയും ബഹ്റൈനും തമ്മിൽ എയർ ബബിൾ പ്രകാരമുള്ള വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കുന്നു. ഇതുപ്രകാരം സെപ്റ്റംബർ 15 മുതൽ ദിവസവും 2 സർവീസുകൾ വീതം നടത്താനാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. പുതിയ സർവീസുകൾക്ക് എയർലൈൻസുകൾ ബുക്കിംഗ് ആരംഭിച്ചു. അതേസമയം തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നും അധിക സർവീസുകൾ പ്രഖ്യാപിച്ചിട്ടില്ലാത്തത് കാരണം കേരളത്തിൽ നിന്നുള്ള എയർ ഇന്ത്യ യാത്രക്കാർക്ക് പുതിയ തീരുമാനം കാര്യമായി പ്രയോജനം ചെയ്യില്ല. ഒക്ടോബർ 30 വരെയുള്ള ഷെഡ്യൂളാണ് എയർ ഇന്ത്യ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഗൾഫ് എയർ തിരുവനന്തപുരത്ത് നിന്നും 1 സർവീസ് ഉണ്ടായിരുന്നത് 2 ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ കൊച്ചിയിൽ നിന്ന് 2 സർവീസ് ഉണ്ടായിരുന്നത് 3. അതേസമയം കോഴിക്കോട് നിന്നുള്ള സർവീസിൽ വർധനവ് വന്നിട്ടില്ല. ഇതുകൂടാതെ മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നും ഇനി 2 സർവീസുകളും ഉണ്ടാകും. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 13 ഇന്ത്യയും ബഹ്റൈനും തമ്മിൽ എയർ ബബിൾ പ്രകാരമുള്ള വിമാന സർവീസുകൾ ആരംഭിച്ചത്. പ്രവാസിക്ക് തുണ നിസ്വാർത്ഥരായ സാമൂഹ്യ പ്രവർത്തകരാണെന്ന് സ്വാമി ഗുരുരത്നം ജ്ഞാന തോപസി പറഞ്ഞു. ഗൾഫ് മലയാളി ഫെഡറേഷൻ ബഹ്റൈൻ ചാപ്റ്റർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നന്മയുടെയും സാഹോദര്യത്തിൻ്റെയും യഥാർത്ഥ മുഖം എന്താണെന്ന് കോവിഡ് കാലം നമ്മെ പഠിപ്പിച്ചെന്നും സ്വാമി പറഞ്ഞു. ഓൺലൈൻ യോഗത്തിൽ ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റ് ജോൺ ഐപ്പ് അധ്യക്ഷത വഹിച്ചു. GCC പ്രസിഡന്റ് ബഷീർ അമ്പലായി ചാപ്റ്റർ ഭാരവാഹികളെ പരിചയപ്പെടുത്തി. GMF ചെയർമാൻ റാഫി പാങ്ങോട്, സെക്രട്ടറി അഡ്വക്കേറ്റ് കെ സന്തോഷ് നായർ, മീഡിയ കോർഡിനേറ്റർ ജയൻ കൊടുങ്ങല്ലൂർ എന്നിവർ സംഘടനയുടെ ലക്ഷ്യങ്ങളും പരിപാടികളും അവതരിപ്പിച്ചു. ബഹ്റിലെ പ്രമുഖരായ സോമൻ ബേബി, ഡോക്ടർ ബാബു രാമചന്ദ്രൻ, അമ്പളിക്കുട്ടൻ, ഫ്രാൻസിസ് കൈതാരത്ത്, നാസർ മഞ്ചേരി, ജനാർദ്ദനൻ,
ജി എം എഫിന്റെ മറ്റു ഗൾഫ് രാജ്യങ്ങളിലെ നേതാക്കളായ അഡ്വക്കേറ്റ് മനു ഗംഗാധരൻ, അബ്ദുൾ അസീസ് പവിത്ര, അൻവർ അബ്ദുള്ള, നിഹാസ് ഹാഷിം, നാസർ കല്ലറ, ഇബ്രാഹിം പട്ടാമ്പി, അനിൽ വെഞ്ഞാറമൂട്, മജീദ് ചിങ്ങോലി, ജോളി കുര്യൻ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് നജീബ് കടലായി സ്വാഗതവും ജനറൽ സെക്രട്ടറി കാസിം പടത്തക്കയിൽ നന്ദിയും പറഞ്ഞു. ഫ്രഞ്ച് സോഷ്യൽ അസോസിയേഷൻ വനിതാ വിഭാഗം മനാമ ഏരിയ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോവിഡാനന്തര ആരോഗ്യ പരിരക്ഷ എന്ന വിഷയത്തിൽ അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലിലെ ഇന്റേണൽ മെഡിസിൻ ഫിസിഷ്യൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അനൂപ് അബ്ദുള്ള ക്ലാസ് എടുത്തു. പരിപാടിയിൽ പങ്കെടുത്തവരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും അദ്ദേഹം നൽകി. ഏരിയ പ്രസിഡന്റ് റഷീദ സുബൈർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പ്രോഗ്രാം കൺവീനർ നൂറ ഷൗക്കത്ത് അലി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ഫസീല ഹാരിസ് നന്ദിയും അമൽ സുബൈർ പ്രാർത്ഥനാഗീതം ആലപിക്കുകയും ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് സി എച്ച് സെന്ററിന് ബഹ്റിൻ കെ എം സി സി ധനസഹായം നൽകി. സി എസ് സെന്ററിന് കീഴിൽ ആരംഭിക്കുന്ന ഫിസിയോതെറാപ്പി യൂണിറ്റിന് വേണ്ടിയുള്ള ഫണ്ട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കെ എം സി സി ബഹ്റിൻ സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാനിൽ നിന്നും ഏറ്റുവാങ്ങി. ചടങ്ങിൽ സി എസ് സെന്റർ പ്രസിഡന്റ് കോയ ഹാജി അധ്യക്ഷത വഹിച്ചു. എം എ റസാഖ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ടി പി അഷ്റഫ്, ഡോക്ടർ എം എ അമീർ അലി, കെ എം സി സി ബഹ്റിൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈനാർ കളത്തിങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. സി എസ് സെന്റർ ട്രഷറർ ടി പി മുഹമ്മദ് നന്ദി പറഞ്ഞു. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ഡയാലിസിസ് സെന്ററിന് ഡയാലിസിസ് മെഷീൻ വാങ്ങുന്നതിനാവശ്യമായ 600,000 രൂപ ബഹ്റിൻ കോർഡിനേറ്ററായ ചെമ്പൻ ജലാലിൽ നിന്നും പ്രമുഖ കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്ത് ഏറ്റുവാങ്ങി. സെന്റർ ചെയർമാൻ പി എ ജബ്ബാർ ഹാജിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ കൊണ്ടോട്ടി മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് അഹമ്മദ് കബീർ അധ്യക്ഷത വഹിച്ചു. ചാപ്റ്റർ ഭാരവാഹികളായ ആദിൽ പറവത്ത്, ജലീൽ പട്ടാമ്പി, ഹനീഫ പുളിക്കൽ, നാസർ മഞ്ചേരി, നിയാസ് കണിയൻ, ഹാരിസ് അസൈനാർ കളത്തിങ്കൽ, കൽഫാൻ, സുബൈർ പട്ടാമ്പി, അബൂട്ടി, മുഹമ്മദ് കാരി എന്നിവർ ആശംസകൾ നേർന്നു. കേരള കത്തലിക് അസോസിയേഷൻ ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് പായസ മത്സരം സംഘടിപ്പിച്ചു. അത്യന്തം ആവേശകരമായ മത്സരത്തിൽ ഉണ്ണിയപ്പ പായസത്തിൻ്റെ മധുരവുമായി രശ്മി അനൂപ് ഒന്നാം സ്ഥാനം നേടി. ആബിദ സാഗർ രണ്ടാം സ്ഥാനവും ഡോക്ടർ ഷബാന ഫൈസൽ, സീമ ജോബി എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. എന്റർടൈൻമെന്റ് സെക്രട്ടറി ജോബി ജോസ്, കൺവീനർമാരായ മനോജ് മാത്യു, ശീതൽ ജിയോ, കോർഡിനേറ്റർ അലിൻ ജോഷി എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. നീണ്ട 30 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന ബഹ്റിൻ കെ എം സി സിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി സ്വദേശി അബ്ദുൾ റഹ്മാനെ യാത്രയയപ്പ് നൽകി. ബഹ്റിൻ കെ എം സി സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗഫൂർ കൈപ്പമംഗലം, സൗത്ത് സോൺ കെ എം സി സി ആക്ടിംഗ് പ്രസിഡന്റ് ബഷീർ തിരുനിരത്ത്, സൗത്ത് സോൺ ജനറൽ സെക്രട്ടറി സഹൽ തൊടുപുഴ എന്നിവർ ചേർന്ന് അബ്ദുറഹ്മാന് കെ എം സി സിയുടെ സ്നേഹോപഹാരം നൽകി. മുൻ ബഹ്റിൻ പ്രവാസിയുടെ മാതാപിതാക്കൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നാട്ടിൽ മരണപ്പെട്ടു. ബഹ്റിലെ റോയൽ ട്രാവൽ കമ്പനി ജീവനക്കാരിയായിരുന്ന ആലി സജി സാമുവലിൻ്റെ മാതാപിതാക്കളായ വലിയ കുളങ്ങര കൊപ്പരയത്ത് കളിയിക്കൽ കെ ജി ജോൺ 95, ഭാര്യ അന്നമ്മ 84 എന്നിവരാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരം 7:30 അന്നമ്മ മരണപ്പെട്ടത്. ഇതിനുശേഷം 9 മണിയോടെ ജോണും മരണപ്പെട്ടു. ഇരുവരുടെയും സംസ്കാരം ഇന്നലെ വൈകുന്നേരം കുട്ടമ്പേരൂർ സിയോൻപുരം സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് നടന്നു. മറ്റു മക്കൾ മേരി ജോർജ്, സൂസൻ ടൈറ്റസ്, സോണി ജോൺ, മരുമക്കൾ ജോർജ് അലക്സാണ്ടർ, ടൈറ്റസ് അലക്സാണ്ടർ, റീന കെ സോണി, ബഹ്റിലെ എയർമ കമ്പനി ജീവനക്കാരനായിരുന്ന സജി സാമുവൽ. Elisirami, made for you. Send money online and redeem your loyalty points from our partners.